ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പീജിയൻ സ്പൈക്ക് എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പ്രാവിൻ്റെയൊക്കെ ശല്യമുള്ളിടത്ത് ഇത് വെക്കാനാണ്. കാരണം നമുക്ക് പ്രാവിൻ്റെ ശല്യമുള്ള ഹൈറ്റിലൊക്കെ ഉള്ള സ്ഥലത്ത് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം AC-യുടെ പുറത്തും അതുപോലുള്ള സ്ഥലത്തൊക്കെ പ്രാവ് വന്നിരുന്ന് വളരെ ശല്യം ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള 2-3 വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. പ്രാവൊന്നും വന്നിരിക്കത്തുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഫ്ലാറ്റിൻ്റെ ഒക്കെ ഈ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് കണ്ടോ, ഇവിടെയാണ് വന്ന് പ്രാവുകൾ കൂട് കൂട്ടുന്നത്. ഈ ഓപ്പൺ ഏരിയയിൽ വന്ന് ഇരിക്കത്തില്ല. രാത്രിക്കാണ് ഇതിൻ്റെ ഭയങ്കര ശല്യം കേട്ടോ. അപ്പം കണ്ടോ, പുതിയ AC ആണ്. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. 6 മാസം പോലും ആയില്ല AC മേടിച്ചിട്ട്. AC-യുടെ ഒരു കോലം കണ്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ പുറത്താണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ചാണകക്കുഴി പോലെയുണ്ട്. ആ മുകളിലുള്ള കണ്ടോ, കാസ്റ്റെല്ലാം നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഭയങ്കരമായിട്ടും വൃത്തികേടാക്കി വെച്ചു. ഇത് വൈകുന്നേരം വന്ന് ഇതിൻ്റെ പുറത്ത് ഇരിക്കുകയാണ്, ഇങ്ങനെയുള്ള ഈ ഏരിയയിൽ. അപ്പോൾ നമുക്കിതെന്താ ഒരു പോകാൻ വഴിയെന്ന് നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ഇപ്പം കണ്ടോ, നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇതുപോലുള്ള ഏരിയകളിലൊക്കെ പ്രാവിൻ്റെ ശല്യമുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണിത്. അപ്പം നമുക്ക് ഗം വെച്ച് ഒട്ടിക്കാം. സ്ക്രൂ വെച്ച് ഒട്ടിക്കാനുള്ള ബുദ്ധിമുട്ട്, ജനലൊക്കെ തുറക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. ഞങ്ങളിത് ഇതുകൊണ്ട് അതിൻ്റെ പശ വെച്ചാണ് ഒട്ടിക്കുന്നത്. ഇതിൻ്റെ പപ്പൊക്കെ ഇരിക്കുന്നുണ്ട് AC-യുടെ പുറകിൽ കൂടെ ഒക്കെ. ഇതൊക്കെ ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഗമ്മ് തേച്ച് കൊടുക്കുകയാണ് ഇതിൻ്റെ സൈഡിൽ. നമുക്ക് സ്ക്രൂ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഗമ്മ് ഫെവിക്വിക്കാണ് തേച്ച് കൊടുക്കുന്നത്. നമുക്ക് ഒട്ടും നോക്കാം. ഒട്ടുന്നുണ്ടോ? മറിഞ്ഞു പോവുമോ? ഇത് 3 ഇപ്പം AC-യുടെ മുകളിൽ ഇതുപോലെ ഫിറ്റ് ചെയ്യുന്നത്. ഇനി നോക്കാം വൈകുന്നേരം വന്ന് ഇരിക്കുന്നുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ ഇടയ്ക്കൂടെ ഓരോന്നോടെ വെക്കേണ്ടി വരും. അതിങ്ങനെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് രാത്രിക്കൊന്ന് നോക്കണം എങ്ങനെയാണെന്നുള്ളത്. പ്രാവ് വന്നിരിക്കുമോ അതോ എല്ലാം താഴോട്ട് ചാടി പോകുമെന്ന്. നല്ല പശ വേണം. നല്ല പശ ഉണ്ടെങ്കിൽ അത് ഒട്ടിയിരുന്നുള്ളൂ. അല്ലെങ്കിൽ സ്ക്രൂ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതായിരിക്കും നല്ലത് കേട്ടോ. ഫിക്സ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഇത് നമുക്ക് സ്ക്രൂ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്, കൈയിട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പം നന്നായിട്ട് പശ വെച്ച് ഒട്ടിച്ചാൽ മതി. ഇതുപോലെ ഇരുന്നോളൂ. ഇനിയിപ്പം വൈകുന്നേരം ഒന്ന് നോക്കാമല്ലോ പ്രാവ് എന്താ ചെയ്യുന്നതെന്ന്. ഓക്കെ, അപ്പം ഞാൻ അന്നേരം കാണിക്കാം ബാക്കി. കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ സ്ക്രൂ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് അങ്ങ് ഫിറ്റ് ചെയ്താൽ മതി. പിന്നെ നല്ല ഫിക്സ് ആയിട്ട് അവിടെ ഇരുന്നോളും. ഇതിപ്പോൾ നമുക്ക് സ്ക്രൂ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടല്ല. പിന്നെ ജനലൊക്കെ അഴിക്കണം. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ തൽക്കാലം പശ വെച്ചാണ് ഒട്ടിക്കുന്നത്. നോക്കാം ഫിക്സ് ആവുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളിതുപോലെ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പശ കൊണ്ട് നന്നായിട്ട് ഒട്ടിയിരിപ്പുണ്ട്. ഇപ്പം ഇനി ഇത് കാറ്റൊക്കെ ശക്തിയായിട്ട് അടിക്കുമ്പം പറഞ്ഞു പോകുമെന്ന് അറിയത്തില്ല. കാരണം നല്ല കാറ്റ് ഇങ്ങോട്ട് അടിക്കുന്ന ഒരു സ്പേസാണിത്. പിന്നെ ബീച്ചിൻ്റെ ആ ഭാഗത്തു നിന്ന്, അത് ബീച്ചാണ് ആ ഭാഗം. അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല കാറ്റുള്ളപ്പം നല്ല ഡയറക്റ്റ് കാറ്റടിക്കും. കണ്ടോ, പ്രാവ് വന്ന് മുകളിൽ കൂടെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഇങ്ങോട്ടൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. ഇതുണ്ടോ, വളരെ സക്സസ് ആയിട്ടുണ്ട് ഒക്കെയായാലും. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു 10 പ്രാവേലും വന്നിരിക്കും. നല്ല സുഖമല്ല ഇതിൻ്റെ മുകളിൽ ഇരിക്കാൻ. അപ്പം ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെയാണ് ഇരിക്കുന്നത്, മുകളിൽ കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.